എസ് എസ് എഫ് ഗോൾഡൻ ഫിഫ്റ്റിയുടെ ഭാഗമായി സംഘടിപ്പിച്ച എഡ്യൂസൈൻ എക്സ്പോ 100 കണക്കിന് വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസത്തിലേക്കുള്ള വഴി തുറക്കുന്നു. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് മേഖലയിലെ വ്യത്യസ്ത കോഴ്സുകൾ, രാജ്യത്തെ പ്രീമിയർ സ്ഥാപനങ്ങൾ, ടെക്നിക്കൽ വിദ്യാഭ്യാസം, സംരംഭകത്വം, ഭാഷാപഠനം, മീഡിയ, നിയമപഠനം, മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, ഓൺലൈൻ കോഴ്സുകൾ, സ്കോളർഷിപ്പുകൾ, ഫെലോഷിപ്പുകൾ, വിദേശ യൂണിവേഴ്സിറ്റികൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ഷോർട്ട് ടേം കോഴ്സുകൾ, അപ്സ്കില്ലിംഗ് തുടങ്ങി 80 മേഖലകൾ ചർച്ച ചെയ്യുന്ന സ്റ്റാളുകൾ എക്സ്പോയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പം ചോദിച്ച ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഇത് ഓരോ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ വന്നിട്ട് അവരെ സ്റ്റാളിൽ വെച്ചതാണോ? മറുപടി കിട്ടിയത് അല്ല, ഇത് ഞങ്ങളാണ് കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നത്. ഇന്ന് എന്താണ് ഹയർ എഡ്യൂക്കേഷനിൽ വലിയ രീതിയിൽ ഒരു കമേഴ്ഷ്യലൈസേഷൻ നടക്കുമ്പം കുട്ടികൾക്ക് ഒരു ശരിക്കുള്ള ഒരു നിർദ്ദേശം കൊടുക്കാൻ, ഒരു ഡയറക്ഷൻ കൊടുക്കാൻ ഈ എസ് എസ് എഫ് ചെയ്ത ഈ എഡ്യൂസൈനിൽ ചെയ്ത മെൻറ്ററിങ്, കൗൺസിലിംഗ് മെൻറ്ററിങ് എന്താണെങ്കിലും അത് വളരെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ വലിയ ഉപയോഗമായിട്ട് വരാൻ പോകുന്ന സമയത്ത് കരിയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന 250 കരിയർ മെൻറ്റർമാരുടെ സേവനം ലഭ്യമാണ്. 100 കരിയർ പ്രൊഫൈലുകളെക്കുറിച്ച് അറിയാനുള്ള സംവിധാനവും ഉണ്ട്. 25 കേന്ദ്ര സർവകലാശാല പ്രതിനിധികളും 15 അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റി പ്രതിനിധികളും സംബന്ധിക്കും. മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെ വ്യത്യസ്ത ബഹുരാഷ്ട്ര കമ്പനികളുടെ പ്രതിനിധികളുമായി സംവദിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട്. ക്യു എസ് റാങ്കിങ്ങിൽ ആദ്യ സ്ഥാനങ്ങളിൽ വരുന്ന യൂണിവേഴ്സിറ്റികളുടെ വിഷ്വൽ ടൂർ എഡ്യൂസൈൻ്റെ ഭാഗമാണ്. എമേർജിംഗ് കരിയർ, കരിയർ സ്വിച്ചിംഗ്, കരിയർ രംഗത്തെയും വിദ്യാഭ്യാസ രംഗത്തെയും മാറ്റങ്ങൾ, സ്കോളർഷിപ്പ്, ഫെലോഷിപ്പ്, വിവിധ വിദേശ യൂണിവേഴ്സിറ്റികൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, പ്ലസ് ടുവിന് ശേഷമുള്ള ഇൻ്റഗ്രേറ്റഡ് സ്റ്റഡി തുടങ്ങി വിഷയങ്ങളിൽ വിഷയാവതരണങ്ങൾ നടക്കുന്നു. വിഫിയുടെ നേതൃത്വത്തിൽ ഓരോ വർഷവും കരിയർ എക്സ്പോ നടന്നുവരുന്നു. ഈ വർഷം കണ്ണൂരിൽ നടക്കുന്ന എക്സ്പോ ആണ് എഡ്യൂസൈൻ. 10,000 വിദ്യാർത്ഥികളെ സ്വപ്നം കാണിക്കുകയും ആ സ്വപ്നത്തിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുകയും ചെയ്യുകയാണ് വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ പ്രൊജക്ട് എന്ന് കോർഡിനേറ്റർ അബ്ദുൽ സമദ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ പിന്തുടരുക. നന്ദി.